സംസ്ഥാനത്തെ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്താൻ നടപടികൾ ആരംഭിച്ചു. സർവേക്ക് ആവശ്യമായ മാർഗരേഖ തയ്യാറാക്കാൻ സർക്കാർ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. തദ്ദേശ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഈ ചുമതല ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ലെസ്ലി ജോൺ ന്യൂസ് റൂമിൽ നിന്ന് വിവരങ്ങൾ നൽകും. ലെസ്ലി, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രൈം കൺസേൺ തന്നെ അതിദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് തുടർ നടപടികൾ, വിദഗ്ധമായ വിശദമായ സർവേ നടത്തുക, ക്ലേശ ഘടകങ്ങളെ കണ്ടെത്തി നിർണ്ണയിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ തീരുമാനമായതാണ് ഇതിന് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇക്കാര്യത്തിൽ മറ്റെന്ത് നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്? അരുണ്, ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ ഏൽക്കുന്നതിന് മുമ്പ് തന്നെ LDFന്റെ പ്രകടന പത്രികയിൽ ഇത്തരത്തിലൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബങ്ങളും ഉണ്ടാകാൻ പാടില്ല. അത് അടുത്ത 5 വർഷത്തിനുള്ളിൽ നീക്കേണ്ടതുണ്ട് എന്നുള്ളതും നീക്കുമെന്നുള്ള വാഗ്ദാനവുമാണ് LDF തങ്ങളുടെ പ്രകടന പത്രികയിലേക്ക് മുമ്പിലേക്ക് വെച്ചത്. ഇതിനുശേഷം അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ 25/5, അതായത് മെയ് മാസം 20 ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഇതിൻ്റെ നടപടികൾ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം ചീഫ് സെക്രട്ടറിക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതനുസരിച്ച് സംസ്ഥാനത്ത് 500,000 അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ള പ്രാഥമിക കണക്കുകൾ ലഭിക്കുകയും ചെയ്തു. ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ തയ്യാറാക്കാനായുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളെ, 500,000 കുടുംബങ്ങളെ, അവരുടെ അവശതകൾ ഏത് വിഭാഗത്തിൽ ആണ്, എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്ന് കണ്ടെത്തി ഒരു സർവേ നടത്തി അതിന് പ്രകാരം കൃത്യമായ ഒരു മാർഗരേഖ പുറത്ത് തയ്യാറാക്കാനാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നതിൻ്റെ ചുമതല, ഈ മാർഗനിർദ്ദേശം തയ്യാറാക്കാനുള്ള ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറി ഹർബൻ വിഭാഗത്തിനുമാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് പ്രധാന ഉദ്യോഗസ്ഥരെ കൃത്യമായി ഈ സർവേ നടത്തി ഇതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, സംസ്ഥാനത്തെ 500,000 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണം എന്നുള്ളത് കൃത്യമായി സർവേ നടത്തി അതുമായി ബന്ധപ്പെട്ട ഒരു മാർഗരേഖ സംസ്ഥാന സർക്കാരിന് തയ്യാറാക്കി നൽകാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും വേഗത്തിൽ ഈ കാര്യങ്ങളിൽ നടപടി ഉണ്ടാകുന്നു എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ ആശാവകമായ ഒരു കാര്യമാണ്. എന്തായാലും അടുത്ത 1 മാസത്തിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു മാർഗരേഖ പുറത്തിറങ്ങും എന്നാണ് നമുക്ക് ഈ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച ഉത്തരവ് ചീഫ് സെക്രട്ടറിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അരുൺ.